ശ്രീമതി ശാന്തകുമാരി. സർ, വ്യവസായങ്ങൾക്ക് പറ്റിയ സംസ്ഥാനമല്ല ഈ കേരളം എന്ന് പറഞ്ഞവരുടെ വായടപ്പിച്ചുകൊണ്ടാണ് സ്റ്റാർട്ടപ്പ് മിഷനിലൂടെ ലോകത്തിലെ നമ്പർ വൺ വ്യവസായ സൗഹൃദ സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഈ കേരളത്തെ മാറ്റിയത് ഇച്ഛാശക്തി ഒന്നുകൊണ്ട് മാത്രമാണ്. സ്റ്റാർട്ടപ്പ് നമ്മുടെ സംസ്ഥാനത്തിന്റെ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ രാജ്യത്തിലെ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഇൻഡസ്ട്രിയൽ പോളിസിയിൽ സ്റ്റാർട്ടപ്പുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങളെ കുറിച്ച് ഒന്ന് വ്യക്തമാക്കാം. സർ, നമ്മുടെ കേരളം വ്യവസായ രംഗത്ത് നേരത്തെയും വല്ലാതെ പുറകിലൊന്നായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ നമുക്ക് കുറേ കൂടി മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട പ്രശ്നം, കേരളത്തിലൊരു സംരംഭം അടഞ്ഞാൽ ലോകത്ത് അറിയാത്ത ആരും ഉണ്ടാവില്ല. എന്നാൽ കേരളത്തിലിപ്പോൾ നമ്മുടെ വെൻഷർ അമേരിക്കൻ കമ്പനി തുടങ്ങി, അതുപോലെ ഡി സ്പേസ് തുടങ്ങി, അല്ലെങ്കിൽ മറ്റു രൂപത്തിലുള്ള വൻകിട വിദേശ കമ്പനികൾ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. സഫ്രോൺ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ടാറ്റ ലക്സിയുടെ 65-70% ആളുകൾ കേരളത്തിലാണ് ജോലി ചെയ്യുന്നത്. ഇതൊന്നും കേരളത്തിലേക്ക് എത്തില്ല. അപ്പോൾ ലോകത്തെല്ലായിടത്തും ഒരു കമ്പനിയും ഇമ്മോർട്ടലായിട്ടില്ല. കമ്പനി ഒത്തരും ചിലത് അടച്ചു. ഇപ്പോൾ നോക്കിയ ഇപ്പോൾ എവിടെ ബ്ലാക്ക്ബെറി ഇപ്പോൾ അവിടെ പോയി, ജെറ്റ് എയർവേസ് അവിടെ പോയി, കിങ് ഫിഷർ അവിടെ പോയി, ലോകത്തിൽ എത്രയോ കമ്പനികൾ പൂട്ടിയിട്ടുണ്ട്. നമ്മുടെ അവിടെ ചെറിയ പെട്ടിക്കട പൂട്ടിയാൽ തന്നെ അപ്പോൾ തന്നെ അത് ലോകമാകെ എല്ലാ ഭാഷയിലേക്കും നമ്മുടെ ആളുകൾ തന്നെ എത്തിക്കും. വരുന്ന കാര്യങ്ങൾ എത്തിക്കാൻ കുറവുണ്ട്. എന്നാൽ ഇപ്പോൾ അതിനകത്തൊരു മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്. മാധ്യമങ്ങളും കുറച്ചുകൂടി പോസിറ്റീവായി വ്യവസായ മേഖലയ്ക്കകത്ത് മാറ്റങ്ങൾ അവരും കുറച്ചുകൂടി നൽകാൻ തുടങ്ങിയിട്ടുണ്ട് എന്നത് ഏറെ സന്തോഷകരമാണ്. സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ മറ്റ് സംസ്ഥാനങ്ങളുമായി താരതമ്യം ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ 18, 19, 20 നമ്മൾ ടോപ്പ് പെർഫോമറായിരുന്നു. 22 വന്നപ്പോൾ ബെസ്റ്റ് പെർഫോമറായിട്ട് കേരളത്തെ സ്റ്റാർട്ടപ്പ് സംവിധാനത്തിൽ തിരഞ്ഞെടുത്തുന്നത് അഭിമാനകരമാണ്. അതുപോലെ തന്നെ സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥ അവലോകനം ചെയ്യുന്ന ആഗോള ഏജൻസി സ്റ്റാർട്ടപ്പ് ജിനോമിൻ്റെ റിപ്പോർട്ട് പ്രകാരം 2019 മുതൽ 2021 വരെയുള്ള കാലഘട്ടവുമായി താരതമ്യം ചെയ്യുമ്പോൾ 2021 മുതൽ 2023 വരെയുള്ള കാലഘട്ടത്തിൽ 254% കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് ആണ് കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് സംവിധാനത്തിൽ ഉണ്ടായത് എന്നത് ഏറെ അഭിമാനകരമാണ്. ഈ റിപ്പോർട്ട് പ്രകാരം സംസ്ഥാന സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയുടെ മൂല്യം $1.7 ബില്യൺ, അതായത് 14,181.47 crore രൂപയാണ് കേരളത്തിന്റെ സ്റ്റാർട്ടപ്പിന്റെ മൂല്യം എന്നുള്ളത്.